ക്യാമറ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 8 മണി മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് യു ഡി എഫ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പോവുകയാണ്. നേരത്തെ തന്നെ യു ഡി എഫ് നിലപാട് അറിയിച്ചിരുന്നു, നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രതികരണം? ഒന്നാമത് ഈ പറയുന്ന അഴിമതി ക്യാമറകൾ അത് സ്ഥാപിച്ചതിന്റെ പുറകിലുള്ള ഗൂഢാലോചനയും അതിന്റെ പുറകിലുള്ള അഴിമതി ലക്ഷ്യവും അതാണ് ഞങ്ങൾ ഒരു ഭാഗത്ത് ചോദ്യം ചെയ്യുന്നത്. കാരണം ഞങ്ങൾ തന്നെ കണക്കുകൾ സഹിതം സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് ഒരു 70-80 കോടിക്ക് തീരാവുന്ന ഒരു പദ്ധതിയാണ് ഇപ്പൊ ഏതാണ്ട് 230 കോടി രൂപയിലധികം സർക്കാർ ഖജനാവിന് ബാധ്യത വരുത്തുന്ന തരത്തിൽ നടപ്പാക്കുന്നത്. നേരിട്ട് സർക്കാർ ഖജനാവിന് ബാധ്യതയല്ല, പക്ഷെ സർക്കാർ ഖജനാവിലേക്ക് നാളുകളിൽ ഇന്ന് തൊട്ട് വരാൻ പോകുന്ന ഈ പറഞ്ഞ പിഴ തുകയിൽ നിന്നാണ് ഈ പറഞ്ഞ തുക ബന്ധപ്പെട്ട കമ്പനികൾക്ക് നൽകേണ്ടത്. അപ്പോ മന്ത്രി തന്നെ പറയുന്നത് 100,000 ആളുകളിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഓരോ ദിവസവും എന്നുള്ളത്. 200,000 വരെ പിഴ ഈടാക്കാനും അതിന് നോട്ടീസ് അയക്കാനും കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ പറയുന്ന കമ്പനികൾക്കുണ്ട് എന്നും പറയുന്നു. അപ്പൊ 100,000-200,000 ഇടയിലുള്ള ആളുകൾക്ക് ഓരോ ദിവസവും വിവിധ ട്രാഫിക് ലംഘനങ്ങളുടെ എന്ന പേരിൽ നോട്ടീസ് അയച്ച് അവരിൽ നിന്ന് 2,000, 1,500 ഒക്കെയായി പിഴ ഈടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വരുമ്പോ തന്നെ ഇന്നത്തെ നിലയ്ക്കാണെങ്കിൽ 1,000,000 കോടി രൂപ ഖജനാവിലേക്ക് വരുത്തുക എന്നുള്ള ലക്ഷ്യം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ട് റോഡ് സുരക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കുറ്റമായി കാണുന്നത് ഹെൽമെറ്റ് ധരിക്കാത്തതും അതുപോലെ തന്നെ ഈ പറയുന്ന സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതും ട്രിപ്പിൾ ഡ്രൈവിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ റോഡ് സുരക്ഷയുമായി നേരിട്ട് ഇതിന് എത്രത്തോളം ബന്ധമുണ്ട് എന്ന് ചോദിക്കേണ്ടതായിട്ട് വരികയാണ്. കാരണം ഇതൊക്കെ റോഡ് സുരക്ഷയുമായിട്ട് ബന്ധമുണ്ട് ആള് എന്ന് പറയുമ്പോഴെങ്കിൽ പോലും മറുഭാഗത്ത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കാതെ അതിനൊന്നും പ്രയോറിറ്റൈസ് ചെയ്യാതെ ഇത് മാത്രം പിടിക്കുക എന്ന് പറയുമ്പോൾ അത് റോഡ് സുരക്ഷയല്ല യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം, മറ്റ് കാര്യങ്ങളാണ്. ഈ പറഞ്ഞ രീതിയിൽ അഴിമതിയും മറ്റു തരത്തിലുള്ള ധന സമ്പാദനവുമാണ് എന്ന് വരികയാണ്. ഉദാഹരണത്തിന് ഇപ്പൊ ലെയിൻ ഡിസിപ്ലിൻ തെറ്റിച്ചുകൊണ്ട് വണ്ടികൾ ഓടുന്നുണ്ടെങ്കിൽ ഹൈവേകളിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകട കാരണമാണ്. അത് പിടിക്കാനുള്ള സംവിധാനം ഇതിലില്ല. അതുപോലെയുള്ള മറ്റ് ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും പിടിക്കാനുള്ള സംവിധാനമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ട്രാഫിക് സംസ്കാരം മൊത്തത്തിൽ മെച്ചപ്പെടും എന്ന് പറയാൻ കഴിയില്ല. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളല്ല, ലെയിൻ ഡിസിപ്ലിൻ പാലിക്കുക അടക്കമുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതൊന്നും നോക്കാതെ ആളുകളിൽ നിന്ന് പണം കൂടുതൽ ഈടാക്കുക, ഫൈൻ ഈടാക്കുക, അതൊരു ഓൾട്ടർനേറ്റീവ് ധനാഗമ മാർഗമായി ഖജനാവിലേക്ക് മാറ്റുക എന്നുള്ള ലക്ഷ്യമാണോ ഇതിന്റെ പുറകിലുള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതിയുടെ കമ്പോണന്റ് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വളരെ ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഗവൺമെന്റ് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് കൃത്യതയോടുകൂടിയുള്ള മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല. ഗവൺമെന്റ് അതുപോലെ തന്നെ കെൽട്രോൺ തന്നെ പുറത്തുവിട്ട രേഖകൾ സഹിതം തന്നെ ആണ് ഇതിന്റെ ആരോപണങ്ങൾ ഉയരുന്നത്. കാരണം ടെൻഡർ ഡോക്യുമെന്റുകളിൽ പറഞ്ഞ മാനദണ്ഡങ്ങൾ മുഴുവൻ ലംഘിച്ചുകൊണ്ട് സബ് കോൺട്രാക്റ്റുകൾ നൽകുന്നു. ആ സബ് കോൺട്രാക്റ്റുകളൊക്കെ അവസാനം ചെന്നെത്തുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരിട്ട് ബന്ധമുള്ള ചില കമ്പനികളിലാണ്. അപ്പോൾ അവർക്ക് അനധികൃതമായിട്ടുള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെൽട്രോണിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില തട്ടിപ്പ് കമ്പനികൾ നടത്തുന്ന ഒരു വലിയ ഗൂഢാലോചനയും ഒരു വലിയ ആ നിലയിലുള്ള തട്ടിപ്പുമാണ് ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ട് വരുന്നത്. അപ്പൊ ഈ രണ്ട് വിഷയവും അന്ന് നിലങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയം, മറുഭാഗത്ത് അതിന്റെ മറവിൽ നടത്തുന്ന അഴിമതി, ഇത് രണ്ടും ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് യു ഡി എഫ് ഇതിനെ ശക്തമായി തന്നെ വിമർശനം ഉന്നയിക്കുന്നത്. ശ്രീ വി ടി ഒരൊറ്റ കാര്യം കൂടി